ഞാൻ ഇന്ന് ഈ ഒരു സ്റ്റാമ്പായിട്ടാണ് വന്നത്. ഇത് ഞാൻ കുറച്ചായിട്ടോ വാങ്ങി വെച്ചിട്ട്. പിന്നെ ഇത് 10 വരുന്ന ഒരു സെറ്റാണ്. ടീച്ചേഴ്സിനും പേരൻസിനൊക്കെ ഒരുപോലെ യൂസ് ആകുന്ന ഒരു പ്രൊഡക്റ്റാണിത്. പിന്നെ വീട്ടിലൊക്കെ ആയാലും കുട്ടികൾ ഓരോരോ വർക്കൊക്കെ ചെയ്യുമ്പോൾ അവരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ അവർ ബുക്കിലൊക്കെ ഇതുപോലെ സ്റ്റാമ്പ് ചെയ്ത് കൊടുത്താൽ അവർക്കൊരു സന്തോഷമായിരിക്കും. ഇത് പുറത്ത് കാണാൻ കളർഫുൾ ആണെങ്കിലും നമ്മൾ സ്റ്റാമ്പ് ചെയ്യുമ്പം റെഡ് കളർ മാത്രമേ വരുള്ളൂ. ഇതിൻ്റെ ഈ മുകളിൽ കാണുന്ന ഈ ഡിസൈൻ തന്നെയാണ് നമ്മൾ സ്റ്റാമ്പ് ചെയ്യുമ്പം ബുക്കിലേക്ക് വരുന്നത്. ഇതിൻ്റെ വേറെയും ഡിസൈൻസ് വരുന്ന കുറേ ഉണ്ട്. ഇതിൻ്റെ ലിങ്ക് വേണ്ടവർ കമൻറ്റ് ചെയ്യുക. എന്നാൽ ശരി, എന്നാൽ ബൈ.